സ്വർണലത എന്ന ഗായികയെപ്പറ്റി അറിയാത്തവരും കേൾക്കാത്തവരും ധാരാളം ഉണ്ടാകും. എന്നാൽ സത്യശിവ സുന്ദരത്തിലെ ഹൗവ ഹൗവ എന്ന ഗാനവും ഇൻഡിപെൻഡൻസ് ഡേയിലെ നന്ദലാല ഹൊയ് നന്ദലാല, വർണ്ണപ്പകിട്ടിലെ മാണിക്യക്കല്ലാൽ, പഞ്ചാബി ഹൗസിലെ ബല്ല ബല്ല ബല്ലാരേ എന്നീ ഗാനങ്ങളൊന്നും കേൾക്കാത്ത മലയാളികളുണ്ടായിരിക്കില്ല. എന്നാൽ ഈ ഗാനങ്ങളെല്ലാം പാടിയ ഗായിക ഇന്ന് ജീവിച്ചിരിപ്പില്ല. മലയാള സിനിമയിൽ മാത്രമായി 60 ഗാനങ്ങൾ ആലപിച്ച ഇവർ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, ബംഗാളി, ഉറുദു, പഞ്ചാബി തുടങ്ങി നിരവധി ഭാഷകളിലായി 7000 ഗാനങ്ങൾ ആലപിച്ച വലിയൊരു ഗായികയായിരുന്നു സ്വർണലത. ഒരു സെലിബ്രിറ്റിയുടേതായ യാതൊരു ആരവങ്ങളുമില്ലാതെ വളരെ ഒതുങ്ങി ജീവിച്ച എന്നാൽ വളരെ പവർഫുള്ളായ ആരെയും ആകർഷിക്കുന്ന ശബ്ദത്തിനുടമ കൂടിയായിരുന്നു സ്വർണലത. 1987 MS വിശ്വനാഥൻ സംഗീത സംവിധാനം ചെയ്ത നീതിക്ക് ദണ്ഡന എന്ന തമിഴ് ചിത്രത്തിൽ പാടിയിട്ടായിരുന്നു സ്വർണലതയുടെ ആദ്യം സിനിമാ മേഖലയിലേക്കുള്ള തുടക്കം. 1989 1000 ചിറകുള്ള മോഹം എന്ന സിനിമയിലായിരുന്നു മലയാളത്തിൽ ആദ്യമായി ഇവർ പാടിയത്. അന്ന് ഇവർക്ക് വളരെ ചെറിയ പ്രായമായിരുന്നു, 16 or 17 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നുള്ളൂ. 1991 പുറത്തിറങ്ങിയ ചിന്നത്തമ്പി എന്ന സിനിമയിലെ ഗാനങ്ങളായിരുന്നു ഇവർക്ക് കൂടുതൽ പ്രശസ്തി നേടിക്കൊടുത്തത്. അതിനുശേഷം ഇളയരാജയുടെയും AR റഹ്മാന്റെയും എല്ലാം സ്ഥിരം ഗായിക സ്വർണലതയായി മാറി. തമിഴിൽ പൂവമ്മ ഓർഗോലം, മുക്കാല മുക്കാബുല, ഉസ്ലാംപെട്ടി പെൺകുട്ടി, കുച്ചി കുച്ചി റാക്കമ്മ, റാക്കമ്മ കയ്യത്തെട്ട്, കാതല കാതല തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ് ഇവർ ആലപിച്ചിട്ടുള്ളത്. ഇവർ കൂടുതലായും പാടിയിട്ടുള്ളത് തമിഴ്, തെലുങ്ക് ഭാഷകളിലായിരുന്നു. പ്രശസ്ത ഹാർമോണിസ്റ്റായ ചെറുകുട്ടിയുടെയും കല്യാണിയമ്മയുടെയും മകളായി 1973 പാലക്കാടായിരുന്നു സ്വർണലതയുടെ ജനനം. 3 മുതൽ ഇവർ സംഗീതം അഭ്യസിച്ചു തുടങ്ങി. ചിന്നത്തമ്പി എന്ന സിനിമയിലെ പോവോമ ഓർഗോലം എന്ന ഗാനത്തിനും അലൈപ്പായുത എന്ന സിനിമയിലെ യവനോ ഒരുവൻ എന്ന ഗാനത്തിനും മികച്ച തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച ഗായികയ്ക്കുള്ള അവാർഡ് ഇവർ സ്വന്തമാക്കി. കറുത്തമ്മ എന്ന സിനിമയിലെ പോരാളെ പുനത്തായ എന്ന ഗാനത്തിന് ദേശീയ അവാർഡും ഇവർക്ക് ലഭിച്ചു. ഇനിയും ഒരുപാട് ഗാനങ്ങൾ പാടി നമ്മളോടുകൂടെ ഉണ്ടാകേണ്ടിയിരുന്ന ഈ വലിയ ഗായികയെ വിധി അതിന് അനുവദിച്ചില്ല. 2010 തൻ്റെ 37 വയസ്സിൽ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഈ വലിയ ഗായിക ലോകത്തോട് വിട പറഞ്ഞു. സ്വർണലത വിവാഹിതയായിരുന്നില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾക്ക് അനേകം ഗാനങ്ങൾ പാടിത്തരാൻ വേണ്ടി മാത്രം ഭൂമിയിലെത്തിയ ഒരു ഗായികയായിരുന്നു സ്വർണലത. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അവർ ഭൂമിയിൽ ജീവിച്ചത് എങ്കിലും സംഗീതപ്രേമികൾ ഒരിക്കലും മറക്കാത്ത അത്രയും സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ നൽകാൻ അവർക്ക് ആ സമയം കൊണ്ട് കഴിഞ്ഞു. മലയാളത്തിൽ ഇവർ അവസാനമായി പാടിയത് മോഹം എന്ന ആൽബത്തിലായിരുന്നു. ഇതിലെ കുടജാദ്രിയിൽ കുടചൂടുമ കുളിർമഞ്ഞു പോലെ ഈ പ്രണയം എന്ന ഗാനം ഇന്നും മലയാളികൾ നെഞ്ചിലേറ്റുന്ന ഒരു സൂപ്പർ ഹിറ്റ് ഗാനമാണ്. മുക്കാല മുക്കാബുല, ഹൈറാമായെ ക്യാഹുവ, മായാ മച്ചിൻഡ്ര, മഞ്ഞിൽ പൂത്ത സന്ധ്യ തുടങ്ങി നിരവധി നമ്മളുടെ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനങ്ങളിൽ പലതും സ്വർണലത എന്ന വലിയ ഗായിക ആലപിച്ചിട്ടുള്ളതാണ്. അകാലത്തിൽ പൊരിഞ്ഞ മാസ്മരിക ശബ്ദമുള്ള ഈ വലിയ ഗായികയുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കാം.